أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. إنا لله وإنا إليه راجعون. ولا حول ولا قوة إلا بالله العلي العظيم. اللهم اغفر له وارحمه مرحوم أبينا عبد الرحمن، نور الله مرقده، واعف عنه وعافه وأكرم نزله ووسع مدخله، واعثره بالماء والثلج والبرد، ونقيه من خطايا كما نقيت الثوب الأبيض من الدنس، وأبدله دارا خيرا من داره، وأهلا خيرا من أهله، وزوجا خيرا من زوجه، وأدخله الجنة وأعذه من عذاب القبر أو من عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. حينا ربنا بالسلام وأدخلنا دار السلام. اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاسات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون.
وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب عليم قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالأرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون
ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد ضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لكم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يصرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العظيم جددوا إيمانكم ونظروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله
لا إله إلا الله محمد رسول الله صلى الله عليه وسلم عليها نحيا وعليها نموت وعليها نبعث إن شاء الله. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وزد وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحديث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يليق رسول الله جاهك بي إذا الكريم تحال لا باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلات عظمت إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة بحين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجاء غير منعكس لديك واجعل حساب بغير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينحزم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم وذل صحب صلاة منك دائمة على النبي بمن هل ومنسجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين فهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مرنا حتى عذابا في الباني ريح الصبا وأطراب العيسى ذي العيس بالنعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن نبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات حينا ربنا بالسلام وادخلنا دار السلام اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا رحمن رحيم مايا ملك الجباراയ മലിക്കുൽ മുലൂക്കായ രാജസീദായ അല്ലാഹ് പരിശുദ്ധ മദീന മുനവ്വറയിൽ ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുഹളറത്തിൽ പരിശുദ്ധ ഖുർആൻ വഖഫ് ചെയ്തുകൊണ്ട് പരിശുദ്ധ മദീനയിലെ പാവങ്ങൾക്ക് സ്വതക്ക നൽകിക്കൊണ്ട് ഭക്ഷണപാനീയങ്ങൾ നൽകിക്കൊണ്ട് പടച്ചവനെ ഇവിടുത്തെ പൂച്ചകൾക്കും പറവകൾക്കും ഭക്ഷണം നൽകിക്കൊണ്ട് അല്ലാഹുവേ
പ്രിയപ്പെട്ട ഞങ്ങളുടെ വന്യപിതാവ് പടച്ചവനെ ജന്നത്തുൽ ബഖീഇൽ വിശ്രമിക്കുന്ന ഞങ്ങളുടെ പിതാവിനെ ഒന്ന് സിയാറത്ത് ചെയ്തുകൊണ്ട് അല്ലാഹുവേ കുടുംബത്തിന് വേണ്ടി ഇപ്പോൾ നടത്തുന്ന ഈ മജ്‌ലിസ് അടക്കം ഞങ്ങൾ ഓതിയതും ഞങ്ങൾ ചെലവഴിച്ചതുമായ സമയങ്ങളും സമ്പത്തും എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം റഹ്മാനെ. പടച്ചവനെ എല്ലാം ആ ഖബറിൽ പ്രകാശമായി നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ആ ഉപ്പ എല്ലാം കൊണ്ടും സന്തോഷത്തിലാണ്. പക്ഷേ ഞങ്ങൾക്ക് നന്മകൾ ചെയ്ത് ഉപ്പായുടെ അടുത്ത് വലിയ സ്ഥാനവും സ്നേഹവും പ്രതീക്ഷയാണ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന നന്മകൾ കാരണം ആ ഉപ്പയുടെ ദർജ നീ ഉയർത്തണേ അല്ലാ. മുത്തുനബിയുമായി നീ അടുപ്പിക്കണേ അല്ലാ. പടച്ചവനെ എന്നാലും ഗഫൂറുർ റഹീമായ അല്ലാ, കാരുണ്യക്കടലായ അല്ലാ, പാൻ്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗപ്പൂന്തോപ്പാക്കണേ അല്ലാ. പടച്ചവനെ ഉമ്മയെയും ആ കൂട്ടത്തിൽ നീ ചേർക്കണേ അല്ലാ. പടച്ചവനെ ആണ്ടുകൾ വരുമ്പോൾ മക്കളും മരുമക്കളും ചെറുമക്കളും എല്ലാവരും കാണിക്കുന്ന ആത്മാർത്ഥമായ ഉപ്പയോടുള്ള സ്നേഹം സ്വന്തം ഉപ്പയെപ്പോലെ കാണുന്നവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഉപ്പ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞിട്ട് റബ്ബേ 17 വർഷം പിന്നിടുകയാണ്. ദുൽഹിജ്ജ 4-നായിരുന്നു ഞങ്ങളോട് യാത്ര പറഞ്ഞത്. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ഓരോ വർഷവും ആ ഉപ്പയ്ക്ക് വേണ്ടി പരിശുദ്ധ മദീനയിൽ വെച്ച് തന്നെ ഈ വിനീതന് ആണ്ടുകൾ നടത്താൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. അടുത്ത വർഷവും ഇതുപോലെ പരിശുദ്ധ മദീനയിൽ വെച്ച് തന്നെ മജ്‌ലിസ് നടത്താനും ഈ പുണ്യ മദീനയുടെ മണ്ണിൽ വെച്ച് നടത്തുന്ന മജ്‌ലിസ് കേട്ട് ആമീൻ പറയാനും തൗഫീഖ് നൽകണേ അല്ലാ. ഹറമിൽ വെച്ച് പരിശുദ്ധ മദീനയിൽ വെച്ച് നടത്തുന്ന മജ്‌ലിസിന് മറ്റുള്ള മജ്‌ലിസിനേക്കാളും 1000 മടങ്ങ് പ്രതിഫലമാണ്. കാരണം ഒരുപാട് സൽക്കർമ്മങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ മജ്‌ലിസ് നടത്തുന്നത്. നീ സ്വീകരിക്കണേ അല്ലാ. ഈ ദുനിയാവിൽ ഞങ്ങൾ എത്ര സൽക്കർമ്മങ്ങൾ ചെയ്താലും വിധിയെഴുതുന്നത് ഞങ്ങൾ ഖബറിൽ ചെല്ലുമ്പോഴാണ്. ആരാരുമില്ലാത്ത ഇരുളാർന്ന ഖബറിടത്തിൽ 6 അടി മണ്ണിൻ്റെ ഉള്ളിൽ ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് ഞങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി നന്മകൾ ചെയ്യുന്നവരെ നീ നൽകണേ അല്ലാ. ഞങ്ങളിപ്പോൾ അതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ഞങ്ങൾ നാളത്തെ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഖബറെന്ന ജീവിതത്തെക്കുറിച്ചുള്ളൊരു ചിന്ത പോലും ഞങ്ങളുടെ മനസ്സിലേക്ക് കയറുന്നില്ലല്ലോ റബ്ബേ. എല്ലാം ഗൗരവമുള്ള ഒരു സമയം വരുമ്പോഴാണ് റബ്ബേ ഞങ്ങൾ വിരൽ കടിക്കേണ്ടി വരുന്നത്. അല്ലാഹുവേ, എവിടെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾ ഒന്നും ഒരുക്കി വച്ചിട്ടില്ല, ഒരു നന്മകളും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയവരോടുള്ള സ്നേഹപ്രകടനം മജ്‌ലിസാക്കിയും ഖുർആൻ വഖഫ് ചെയ്തും അതുപോലെ തന്നെ മറ്റു പല സൽക്കർമ്മങ്ങളും അഹ്ലുസുഫയിലൂടെയും അല്ലാഹുവേ ഞങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. മുത്തഅല്ലിമീങ്ങളെ ദത്തെടുത്തു ഞങ്ങൾ അവരുടെ ഇൽമിൻ്റെ മേഖലയ്ക്ക് വേണ്ടി ഖിദ്മ ചെയ്യുന്നു. ഇതെല്ലാം കാരണം കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ആഖിറം നീ വെളിച്ചത്തിലാക്കണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ നന്മകൾ ചെയ്യാൻ മനസ്സുള്ള മക്കളെ നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഞങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും ഓർത്തേക്കാം, പക്ഷേ വല്യുമ്മയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. ഉമ്മയുടെയും ഉപ്പയുടെയും മാതാപിതാക്കളെക്കുറിച്ച് ചിന്തിക്കാറില്ല. അവർ കൊതിക്കുന്നുണ്ടാവില്ല റബ്ബേ, ഇതുപോലെ ഞങ്ങളും മരിച്ച്
100ഉം 200ഉം വർഷം കഴിഞ്ഞാൽ ഞങ്ങളെ ഓർക്കാൻ ആരാണുള്ളത്? ഞങ്ങളുടെ പേരമക്കളുടെ പേരമക്കൾ ഞങ്ങളെ ഓർക്കുമോ? ആകെ കുറഞ്ഞ സമയം, ഒരു 50 വർഷം അല്ലെങ്കിൽ 70 വർഷം കഴിഞ്ഞാൽ ഞങ്ങളെക്കുറിച്ച് ഒരു അഡ്രസ്സ് പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നൊരു ദുരവസ്ഥ നീ നൽകല്ലേ അല്ലോ. ഞങ്ങൾക്ക് നീ പദവി നൽകണേ അല്ലോ. ഞങ്ങൾ മരിച്ചാലും ഓർമ്മ വെച്ചുകൊണ്ടല്ലാതെ ഞങ്ങൾക്ക് ഈ ദുനിയാവ് വിട്ടു പോവാൻ കഴിയില്ല റഹ്മാനെ. ഞങ്ങൾ ഖബറിടത്തിൽ നല്ലവരായിട്ടാണോ, ഒന്നുമില്ലാതെ പരാജയപ്പെട്ടവരായിട്ടാണോ എന്ന് പോലും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല റബ്ബേ. ഞങ്ങൾക്ക് നീ സ്വാലിഹീങ്ങളെ നൽകണേ അല്ലോ. പടച്ചവനെ, ഈ മജ്ലിസ് കേൾക്കുന്ന എല്ലാ അഹ്ബാബീങ്ങൾക്കും മെമ്പർമാർക്കും റബ്ബെ കുടുംബത്തിനും നീ ബറക്കത്ത് നൽകണേ അല്ലോ. പടച്ചവനെ, ഈ മഹത്തായ അഹ്ബാബിൽ മുസ്തഫ എന്ന സ്വലാത്തിന് ഖിദ്മത്തെടുക്കുന്ന റബ്ബേ പ്രിയപ്പെട്ട മകൾ ത്വാഹിറാത്ത് ആഫിയത്ത് നൽകണേ അല്ലോ. ആരോഗ്യം നൽകണേ അല്ലോ. ദീർഘ ആയുസ്സു നൽകണേ അല്ലോ. ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണം റഹ്മാനെ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാവല് നീ നൽകണേ അല്ലോ. പടച്ചവനെ, നീ കാവല് നൽകണം റഹ്മാനെ. പടച്ചവനെ, ദീർഘകാലം സ്വലാത്തിനു വേണ്ടി ഖിദ്മത്തെടുക്കാൻ പ്രിയപ്പെട്ട ത്വാഹിറാത്തക്ക് നീ തൗഫീഖ് നൽകണേ അല്ലോ. പടച്ചവനെ, അവർ കാരണമായി എത്ര ആളുകളാണ് സ്വലാത്ത് ചൊല്ലുന്നത്. എത്രയോ കഠിനാധ്വാനം ചെയ്ത് സ്വലാത്തിനു വേണ്ടി സമയങ്ങൾ മാറ്റിവെച്ച ഉമ്മയാണ്. സ്വീകരിക്കണേ അല്ലോ. അവരുടെ കുടുംബജീവിതം സന്തോഷത്തിലാക്കണേ അല്ലോ. പടച്ചവനെ, ആ ഉപ്പയ്ക്ക് വേണ്ടി മാറ്റിവെച്ച സമയങ്ങളും ഖിദ്മകളും പറഞ്ഞാൽ തീരുകയില്ല റബ്ബേ. അൽഹംദുലില്ലാ, ജന്നത്തുൽ ബഖീഅയിൽ പോകുമ്പോഴെല്ലാം ആ ഉപ്പയ്ക്ക് സലാം പറയാത്ത നിമിഷങ്ങൾ കടന്നു പോയിട്ടില്ല റഹ്ബാനെ. ഒരുപാട് ആ ഉപ്പയെ റബ്ബേ പരിഗണിക്കാനും സ്നേഹിക്കാനുമൊക്കെ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ലോ. പടച്ചവനെ, യാ അല്ലോ, പ്രിയപ്പെട്ട ത്വാഹിറാത്തയുടെ കുടുംബത്തിന് നീ ഐശ്വര്യം നൽകണേ അല്ലോ. അഷ്റഫ് ഖാക്കും അവിടുത്തെ മക്കൾക്കും നീ ബറക്കത്ത് നൽകണേ അല്ലോ. അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും, അവരുടെ താമസത്തിലും, അവരുടെ എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലോ. ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലോ. ഇസ്സത്ത് നൽകണേ അല്ലോ. ദില്ലത്തിലാക്കരുത് റഹ്മാനെ. പടച്ചവനെ, എവിടെയും നീ കൊടുക്കല്ലേ അല്ലോ. വിദേശത്തുള്ള മക്കൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലോ. റാഹത്ത് നൽകണേ അല്ലോ. സന്തോഷം നൽകണേ അല്ലോ. അവരുടെ സമ്പത്തിലും അവരുടെ ജോലിയിലും അവരുടെ മനസ്സിലെ ലക്ഷ്യങ്ങൾ എന്താണോ അത് ഖൈറായ രൂപത്തിൽ നീ ആ ലക്ഷ്യത്ത് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. എവിടെയും നീ തളർത്തല്ല അല്ലോ. ഈ മജ്ലിസ് കേൾക്കുന്ന കുടുംബങ്ങളുണ്ട് റഹ്മാനെ. ജ്യേഷ്ഠത്തിമാർ, അനുജത്തിമാർ, ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, റബ്ബേ പിഞ്ചോമന മക്കളടക്കം ഈ മജ്ലിസ് പൂർണ്ണമായും പങ്കെടുത്തവർ ആഫിയത്തും ആരോഗ്യവും റാഹത്തും അവരുടെ വീടിനും അവരുടെ ജീവിതത്തിനും അവരുടെ ശരീരത്തിനും അവരുടെ സമ്പത്തിനും അവർ കഴിക്കുന്ന ഭക്ഷണത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ആമീൻ പറയുന്നവരുടെ മുറാദ് നീ ഹാസുലാക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാ മുറാദുകളും നീ ഹാസുലാക്കണേ അല്ലാ. റബ്ബേ, ഈ മജ്ലിസിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും നീ ഐശ്വര്യം നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഒരു നിലക്കുമുള്ള ബുദ്ധിമുട്ടുകൾ നീ നൽകരുത് റഹ്മാനെ. മഖ്ബൂലും മർദിയുമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, മദീന സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ അല്ലാ. ഈ
മഹത്തായ കൂട്ടായ്മയിലെ ത്വാഹിറാത്തയുടെ കീഴിലുള്ള അഡ്മിന്മാർ, അവരുടെ കീഴിലുള്ള മെമ്പർമാർ എല്ലാവർക്കും ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് നൽകണേ അല്ലാ. പ്രത്യേകിച്ച് അവരുടെ എല്ലാ രോഗങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും പടച്ചവനെ പരിശുദ്ധ മദീനയിൽ വന്നു തന്നെ മജ്ലിസിൽ പങ്കെടുത്ത പ്രതിഫലം നൽകണേ അല്ലാ. മജ്ലിസിൽ പങ്കെടുത്തവരുടെ രോഗങ്ങൾ നീ ഷിഫയാക്കണേ അല്ലാ. കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. വന്നു ഭവിച്ചിരിക്കുന്ന മനസ്സിൽ നിന്നും മായാത്ത വേദനകൾ, വിഷമങ്ങൾ, പ്രശ്നങ്ങളെല്ലാം നീ പരിഹരിക്കണേ അല്ലാ. കടങ്ങൾ വീട്ടിക്കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വീടിൻ്റെ പണികൾ നീ പൂർത്തിയാക്കണേ അല്ലാ. വിൽക്കാനുദ്ദേശിക്കുന്ന റബ്ബേ പറമ്പും വീടും അതെല്ലാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വിറ്റ് കിട്ടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഖൈറായ ഇണതുണകൾ റബ്ബേ മക്കൾക്ക് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ അല്ലാ. മഖബൂലും മർദിയുമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, മദീന സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. അവസാനം ഈമാനോടുകൂടി കലിമ ചൊല്ലി മുത്തുനബി തങ്ങളെ പുഞ്ചിരിയുള്ള മുഖം കണ്ട് ഹുസ്നുൽ ഖാത്തിമ അത് മദീനയിൽ നൽകണേ അല്ലാ. അല്ലാഹുവേ നിങ്ങളുടെ എല്ലാം പ്രിയ കൂട്ടുകാരി, അല്ലാഹുവേ പ്രിയ സഹധർമ്മിണി, അല്ലാഹുവേ ആഫിയത്ത് നൽകണം റഹ്മാനെ. റബ്ബേ ഇപ്പോൾ വിശേഷത്തിലായിട്ടാണുള്ളത്. അല്ലാഹുവേ സഫർ മാസത്തിലാണ് ഡോക്ടർമാർ ഡേറ്റ് തന്നിരിക്കുന്നത്. എല്ലാ നിലക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഒരു തടസ്സങ്ങളില്ലാതെ, ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ, ഒരു ഇടപാടുകളുമില്ലാതെ റാഹത്തോടുകൂടി, എല്ലാം സന്തോഷത്തോടുകൂടി റബ്ബേ ആ നൂറ് റബ്ബേ പ്രത്യക്ഷപ്പെടുന്നത് വരെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരണേ അല്ലാ. അത് കഴിഞ്ഞും നീ റാഹത്തിലാക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളാക്കിയ ഞങ്ങളാ മാതാപിതാക്കൾ പലരും റബ്ബേ ആഫിയത്തില്ലാതെ വിഷമിക്കുന്നു, ആരോഗ്യമില്ലാതെ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നു. ഷാഫിയായ അല്ലാ നീ ഷിഫയാക്കണേ അല്ലാ. കാമിലായ ആജിലായ മുക്കമ്മിലായ ഷിഫ നൽകണം റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കണേ അല്ലാ, നീ നീക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ മജ്ലിസ് കേൾക്കുന്ന അഹ്ലുസുഫക്കാരുണ്ട്. എവിടെയും ദുആ ചെയ്യുന്നത് അഹ്ലുസുഫക്കാർക്ക് വേണ്ടിയാണ്. പടച്ചവനെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാവപ്പെട്ടവരെ കരങ്ങളിലേക്ക് ഭക്ഷണപ്പൊതിയും അതുപോലെ തന്നെ ഹദിയകളുമൊക്കെ വെച്ചു കൊടുക്കുമ്പോൾ അല്ലാഹുവേ ഈ സദഖയെല്ലാം അഹ്ലുസുഫക്കാരുടേതാണ്. ഇതിൻ്റെ പ്രതിഫലം അവർക്കും അവരുടെ മാതാപിതാക്കൾക്കും അവരുടെ ഭർത്താവിലും മക്കളിലും അവരുടെ എല്ലാ മേഖലകളിലും നീ എത്തിക്കണേ എന്ന നീയത്ത് വെച്ച് പടച്ചവനെ അവരുടെ എല്ലാം സന്തോഷങ്ങൾ റബ്ബേ കാണാൻ കൊതിച്ചു പോകുന്ന രൂപത്തിലാണ്. അല്ലാഹുവേ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇനിയും ഞങ്ങൾക്ക് ചെയ്യണം. അല്ലാഹുവേ ഞങ്ങൾക്ക് ഭാവിയിൽ റബ്ബേ ആഫ്രിക്കയിലുള്ളവരെയും അതുപോലെ തന്നെ റബ്ബേ ഫലസ്തീനികളെയും സഹായിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. അതിനുള്ള സമ്പത്ത് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്കൊരുപാട് സമ്പത്തുണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ. ആ സമ്പത്ത് എന്തിനു വേണ്ടി വിനിയോഗിച്ചെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും മുന്തിയ, ഏറ്റവും കൂടിയ ക്വാളിറ്റിയുള്ള മദീന നിവാസികൾ, ഫലസ്തീനികൾ, ആഫ്രിക്കയിലുള്ള പാവങ്ങൾ, പടച്ചവനെ അവരെയൊക്കെ കണ്ണീരൊപ്പാനും അവരെയൊക്കെ സന്തോഷിപ്പിക്കാനും ഞങ്ങളുടെ സമ്പത്തിൽ നിന്നുള്ള ചെറിയ ചെറിയ തുകകൾ അവരിലേക്ക് എത്തിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അതിനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. ഇതെല്ലാം ഒരു സ്വപ്നങ്ങൾ മാത്രമാണ്. അതെല്ലാം നിറവേറ്റാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. തൗഫീഖ് നൽകണേ അല്ലാ. ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.